ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫാമാണ് കേട്ടോ, കോഴി ഫാം. അപ്പം ഇത് നമ്മുടെ ഫാമാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫാമിൻ്റെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ. എല്ലാ ഫാമും ഇതുപോലെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ ഫാമിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ ഫാമിൽ നിന്ന് കോഴികളെ പിടിച്ചതിന് ശേഷമുള്ള ക്ലീനിങ് പ്രോസസ്സാണ് കേട്ടോ കാണിച്ചിരുന്നത്. ഇതിലുള്ള നമ്മൾ കോഴിക്കാട്ടമൊക്കെ നമ്മൾ ചാക്കിലാക്കുകയാണ് കേട്ടോ. ഇത് കുറേ ഉണ്ട്, അതൊക്കെ നമ്മൾ ചാക്കിലാക്കി വെക്കും കേട്ടോ ലാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം. അതിലുള്ള ജന്തുക്കളാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലതിന് കോട്ടർമ എന്ന് പറയുന്നത് ഇതിൻ്റെ വലിയൊരു ഇത് ഫാമിൽ മാത്രം കാണുന്നൊരു ജീവിയാണ് കേട്ടോ. കോട്ടർമൻ്റെ പോലെയൊക്കെ ഉണ്ടാവും ഏകദേശം കാണാൻ. ഇതിലൊക്കെ ഉണ്ടാവും കേട്ടോ ജീവി. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണും. നമുക്ക് ഇതൊക്കെ വാരാനുള്ളതാണ്. ഇതൊക്കെ വാരിയ സ്ഥലങ്ങളാണ് കേട്ടോ. വാരി കഴിഞ്ഞാൽ കുറേ പൊട്ടിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, മണ്ണ് ഇളകി പോകുന്ന സ്ഥലങ്ങളൊക്കെ. അവിടെ നമ്മൾ ചിലപ്പം മണ്ണിട്ടാണ്ട് അടിച്ച് കണ്ട് നേരാക്കും, അല്ലെങ്കിൽ ഇതുപോലെ സിമെൻറ്റ് ഇതാക്കും കേട്ടോ. സിമെൻറ്റ് ഇട്ടുകാണ്ട് റെഡിയാക്കും. ഇതൊക്കെ നമ്മളെ ഫാമത്തെ പാത്രങ്ങളാട്ടോ, വലിയ വലിയ പാത്രങ്ങൾ. ചെറിയ പാത്രങ്ങളുണ്ട്, അത് ഇതിൽ കാണിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ വാരി വെച്ചതാട്ടോ. ഈ റെഡ് കളറിൽ കാണുന്നതൊക്കെ വെള്ളപ്പാത്രം കേട്ടോ. ഓട്ടോമാറ്റിക് ആണ് വെള്ളപ്പാത്രമൊക്കെ വരുന്നത്. ഇതിൽ ഓട്ടോമാറ്റിക് വെള്ളം നിറഞ്ഞുകൊണ്ട് കൂട്ടാം. ഈ കാണുന്നതൊക്കെ നമുക്ക് ഇനി വാരിക്കാണ്ട് ചാക്കിലാക്കാനുള്ളതാണ് കേട്ടോ. ചാക്കിലാക്കിയിട്ട് നമ്മൾ തുന്നി വെക്കും. ഈ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു പച്ച ഷീറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂട് വരാതെക്കാനാണ് ഫാമക്ക്. ചൂട് വരുന്നത് കുറയാനാണ്, ചൂടുണ്ടാവും. ഒരു ലിമിറ്റ് വരെ നമുക്കിത് കുറക്കാം കേട്ടോ ഷീറ്റുള്ളതുകൊണ്ട്. പകുതിയോളം നമുക്കിനി വാരാൻ കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ കുറച്ച് വെള്ളമാക്കിയാണ്ട് വെക്കും കേട്ടോ ഈ വെള്ളപ്പാത്രത്തിൽ, കാരണം കഴുകാൻ സുഖത്തിനാണ്. ഇതൊക്കെ നിറച്ച് വെച്ചതാണ് കേട്ടോ ഈ ഭാഗത്തുള്ളതൊക്കെ. ഇനി ഇതൊക്കെ തുന്നി വെക്കും. ഈ കാണുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാനുള്ള കേട്ടോ. ഇതിനും കൂടുതൽ പാത്രമുണ്ട്, ഇവിടെ കുറച്ചുള്ളൂ. ഇതൊക്കെ നമുക്ക് കഴുകി അടുത്ത ബാച്ച് ഇടുമ്പോഴത്തേന് ക്ലീൻ ആക്കി വെക്കാനുള്ളതാണ് കേട്ടോ, അല്ലെങ്കിൽ അണുക്കൾ കീറും. ഇത് നമ്മളെ ഫാമിലുള്ള ഫാനാണ് കേട്ടോ. 2 ഫാൻ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഫാമിൽ. ലാസ്റ്റ് ആകുമ്പോൾ ഒരു 10 ദിവസം ആകുമ്പോൾ നമുക്ക് ഫാൻ നിർബന്ധമാണ്, അല്ലെങ്കിൽ ചൂട് കൂടുതലായിരിക്കും. ചൂട് പോകാനാണ് കേട്ടോ ഫാൻ വെക്കുന്നത്. ഇതൊക്കെ ബ്രൂഡിങ്ങിൻ്റെ ലൈറ്റാണ് കേട്ടോ ഈ കാണുന്നത്. 4 ലൈറ്റ് ഉണ്ടാവും. ഇങ്ങനെ ചെറിയ കുട്ടികളാവുമ്പം അറ്റുങ്ങൾക്ക് ചൂട് വേണം കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ 4 ലൈറ്റ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ നിറച്ച് ഒരുവിധമായതാണ് കേട്ടോ. ഇതിലൊക്കെ ജന്തുക്കൾ ഉണ്ടാവും, പുഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ കാണും, കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാവും. ഇതിലുള്ള പുഴുക്കളും ജന്തുക്കളൊക്കെ നമ്മൾ നാടൻ കോഴികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തരിച്ച് കണ്ട് കൊടുത്താൽ നല്ലോണം കഴിക്കും കേട്ടോ. നമ്മൾ നോർമലി ചതൽ കൊടുക്കൂലേ കോഴികൾക്ക്, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിലുള്ള ജന്തുക്കളൊക്കെ കൊടുക്കുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളെ ഫാം വന്നിട്ട് ഒരു എൽ ഷേപ്പാണ് കേട്ടോ. എൽ ഷേപ്പിലാണ് ഫാം കിടക്കുന്നത്. ഒരു 2000 കോഴികളൊക്കെ നമുക്കിതിൽ ഇടാവുന്നതാണ്. 2000 ഒക്കെ അതിൻ്റെ മേലക്കൊക്കെ ഇടാവുന്നതാണ് കേട്ടോ കോഴികളെ. ഇതൊക്കെ നമ്മൾ നിറച്ച് കഴിഞ്ഞതാണ്. ഈ ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ വാരിനോടൊപ്പം തന്നെ വാരി കഴിഞ്ഞിട്ടുള്ള പൊടികൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ചാക്കിലാക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അടിച്ചുകാണ്ട് കൂട്ടിക്കാണ്ട് ഇടും കേട്ടോ. എന്നാൽ നമുക്ക് 2 പണി എടുക്കേണ്ട ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ഇത് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതൊക്കെ വാരിയിട്ടതിന് ശേഷം പിന്നെ രണ്ടാമത് നമ്മൾ ഈ ഫാം മൊത്തം അടിച്ച് വാരി കൂട്ടണം. ഇങ്ങനെ രണ്ടും ഒപ്പം ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് പണി തീരുന്നതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും ഇങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഫാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ ഗായ്സ്.